കേട്ടില്ല. ഒരു സെക്കൻഡ്. കഴിഞ്ഞ ക്വസ്റ്റ്യന് എക്സ് ഈക്വൽ നമുക്ക് തെറ്റിപ്പോലും കുഴപ്പമില്ല, നമ്മൾ തന്നെ അത് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. N01 ഫസ്റ്റിൽ N0 പറഞ്ഞോ. N01 ഇനിഷ്യലി. ഓക്കെ, എന്നിട്ട് പിന്നെ നമ്മളിവിടെ ഏത് സിസ്റ്റം ഉപയോഗിക്കാനാണ് പറഞ്ഞേക്കുന്നത്? സോറി, അവിടെ നിൽക്കണേ. അപ്പോൾ ഏതാ കമാൻഡ് കൊടുക്കണ്ടേ? G90. ഓക്കെ, അപ്പോൾ G90 കൊടുത്തു. അതിനുശേഷം ഇതിനകത്ത് ഏതിലാണ് നമ്മൾ മെഷർമെൻറ്റ് കൊടുക്കുന്നത്? മില്ലിമീറ്ററിനാണ്, ഇഞ്ചിലാണോ? മെഷർമെൻറ്റ് കൊടുക്കുന്നത് മില്ലിമീറ്ററാണ്, ഇഞ്ചിലാണോ? ഓക്കെ, അപ്പോൾ അത് ജി എത്ര? ജി 71. അതിനുശേഷം ഫീഡ് റേറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ്? ഫീഡ് റേറ്റ് കൊടുക്കാൻ ഫീഡ് റേറ്റ് തന്നിട്ടൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാം. നിങ്ങൾ എങ്ങനെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് കോഡ്? G94 അല്ലേ? ഓക്കെ, ഇനി എന്താ എനിക്ക് വേണ്ടത്? സ്പിൻഡിൽ റൊട്ടേഷൻ എങ്ങനെയാണ് വേണ്ടത്? Spindle rotation. എത്രയാണ് വേണ്ടേ? M03. സ്പിൻഡിലെ സ്പീഡ് എത്രയാണ് വേണ്ടേ? സ്പിൻഡിലെ സ്പീഡ് നമുക്കൊരു സ്പീഡ് കൊടുക്കാം. എത്ര ഇഷ്ടമുള്ള സ്പീഡ് പറ. S900 കൊടുക്കാം, ചുമ്മാ കൊടുക്കുവാണേ. എസ് ആണ്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒറ്റ ഇതിനകത്ത് തന്നെ കൊടുത്തു അല്ലേ? എന്തൊക്കെയാ? G90 എന്ന് വെച്ചാൽ എന്തൊക്കെയാ? G90 അബ്സല്യൂട്ട്, G71 മില്ലിമീറ്റർ, G94 ഫീഡ് റേറ്റ് മില്ലിമീറ്റർ പെർ മിനിറ്റ് ആണോ? ഓക്കെ. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് എന്താ ചെയ്യേണ്ടേ? അടുത്ത് നമുക്ക് ഈ ടൂൾ ഇനിഷ്യലി എവിടെ കൊണ്ടുവെക്കേണ്ടത്? എവിടെ കൊണ്ടുവെക്കണ്ടേ? ടൂൾ ഇനിഷ്യലി എവിടെ കൊണ്ടുപോകണ്ടേ? ഇതെവിടെയാണ് ഇത്? ഈ പോയിന്റ് ഏതാ? ടൂൾ ഇനിഷ്യലി കൊണ്ടുവെക്കണ്ടേ എവിടെ? ഒറിജിൻ. അപ്പോൾ N02 റാപ്പിഡ് ട്രാൻസ്ഫേഴ്സ് അല്ലേ? റാപ്പിഡ് ട്രാൻസ്ഫേഴ്സ് ചെയ്ത് ടൂൾ എവിടെ കൊണ്ടുവെക്കണം? ഫീഡ് റേറ്റ് കൊടുക്കണ്ടേ? ഫീഡ് റേറ്റ് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കൊടുത്താലും മതി. ഇനിഷ്യലിയും കൊടുക്കാം, പക്ഷെ കട്ട് ചെയ്യുമ്പോൾ കൊടുത്താലും മതി. എവിടെയാണ് കട്ടിങ് വരുന്നത് അവിടെ ഫീഡ് റേറ്റ് കൂടെ കൊടുത്താലും മതിയാവും കേട്ടോ. N0 ഫസ്റ്റ് നമ്മൾ ടൂൾ എവിടെ കൊണ്ടുവെക്കുന്നത്? X0 Z0 ആണോ? X0 Z0 കൊണ്ടുവെക്കാവോ? കൊടുക്കാവോ? ഇനി അതിന് ശേഷം X0 Z0 എൻഡ് ഓഫ് ബ്ലോക്ക് ആണല്ലോ.
അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത് എത്ര മില്ലിമീറ്റർ ഡയമീറ്റർ ഉള്ള ഷാഫ്റ്റാണ്? തന്നിരിക്കുന്നത് എത്ര മില്ലിമീറ്റർ ഡയമീറ്റർ ഉള്ള ഷാഫ്റ്റാണ്? 30 മില്ലിമീറ്റർ ഡയമീറ്റർ ഉള്ള ഷാഫ്റ്റാണ് ആണല്ലോ. ഓക്കെ, അപ്പോൾ എനിക്ക് എത്ര മില്ലിമീറ്റർ ഡയമീറ്റർ ആയിട്ട് കുറയ്ക്കേണ്ടത്? അതിനെ കുറച്ച് ഭാഗം 20 ആയിട്ട് കുറയ്ക്കണം. അതിൻ്റെ അർത്ഥം എത്ര കട്ട് ചെയ്ത് കളയണം? 10 കട്ട് ചെയ്ത് കളയണം. 10 കട്ട് ചെയ്ത് കളയെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ഒരു എൻഡ് ചെയ്യുന്നു, 5 അതർ എൻഡ് ചെയ്യുന്നു ആണല്ലോ. അപ്പോൾ 5 എന്ന് പറഞ്ഞ ഫീൽഡ് കൊടുക്കുമ്പോൾ തന്നെ 10 പോകത്തില്ലേ? 5 കൊടുക്കുമ്പം 10 പോകും അല്ലേ. അപ്പം നമുക്ക് 5 വേണമെങ്കിൽ ഒറ്റയടിക്ക് ഒന്നിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ 5 നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് 2 2 1 അല്ലെങ്കിൽ 1 2 2 എന്ന് പറഞ്ഞ് കൊടുക്കാം. നമ്മളിപ്പോൾ ലേത്തിനകത്തൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ 5 മില്ലിമീറ്റർ ഫീഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ 5 മില്ലിമീറ്റർ ഫീഡ് ഒറ്റയടിക്ക് കൊടുക്കുമോ? ടൂൾ ഒടിഞ്ഞു പോകത്തില്ലേ? ചിലപ്പോൾ ടൂൾ ഒടിഞ്ഞു പോകാൻ സാധ്യതയില്ലേ? അപ്പോൾ നമ്മൾ എന്തെടുക്കും? 5 മില്ലിമീറ്റർ ഫീഡ് ഉണ്ട്, 5 മില്ലിമീറ്റർ ഫീഡ് ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ ചിലപ്പോൾ 1 മില്ലിമീറ്റർ എടുക്കും, പിന്നെ 1 മില്ലിമീറ്റർ എടുക്കും, പിന്നെ 2 മില്ലിമീറ്റർ എടുക്കും. അങ്ങനെ പതുക്കെ കൊടുക്കത്തുള്ളൂ ആണോ? അപ്പോൾ കഴിഞ്ഞ ഫിഗറിനകത്ത്, കഴിഞ്ഞ പ്രോഗ്രാമിനകത്ത് ഞാൻ ഒറ്റയടിക്ക് ആ ഫീഡ് കൊടുത്തത്. അത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ ഒറ്റയടിക്ക് കൊടുത്ത്. പക്ഷേ അങ്ങനെ പ്രാക്ടിക്കൽ വരുമ്പോഴത്തേനും നമ്മൾ ഒറ്റയടിക്ക് കൊടുക്കത്തില്ല കേട്ടോ. നമ്മൾ പ്രാക്ടിക്കൽ വരുമ്പോഴത്തേന് 15 മില്ലിമീറ്റർ ഫീഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ 15 മില്ലിമീറ്റർ ടൂൾ ഒറ്റയടിക്ക് കയറ്റി വെച്ച് കൊടുക്കുമോ? അവിടെ എന്ത് സംഭവിക്കും അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ? ടൂൾ ഒടിഞ്ഞു പോകും. അപ്പം നമ്മളൊരു ചെറിയ ഫീഡ് കൊടുക്കും, 1 mm ഫീഡ് കൊടുക്കുന്നത്. പിന്നെ അടുത്ത സൈക്കിളിനകത്ത് പിന്നെ വീണ്ടും ടൂൾ അതിൻ്റെ ബാക്ക് ടു ഒറിജിനൽ പൊസിഷൻ വെക്കുന്നു, വീണ്ടും 1 mm കൊടുക്കുന്നു. അങ്ങനെ മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ ആണല്ലോ. ഇപ്പോൾ ടൂൾ എവിടെ ഇരിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇപ്പോൾ ടൂൾ എവിടെ ഇരിക്കുന്നത്? ഇപ്പോൾ ടൂൾ ഒറിജിനലാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഫസ്റ്റിൽ എനിക്ക് ചെയ്യേണ്ടത്, നമുക്ക് കിട്ടുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഫേസിങ് ഓപ്പറേഷനാണ് ആണല്ലോ. ഫേസിങ് ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം മാത്രമേ ടേണിങ് ഓപ്പറേഷൻ ചെയ്യത്തുള്ളൂ. ഫേസിങ് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മുടെ ആ ഒരു ഫേസ് സർഫസ് നമ്മൾ ഒന്ന് ഫ്ലാറ്റ് ആക്കി എടുക്കണം ആണോ? അതെ. അപ്പോൾ നമ്മൾ ഫ്ലാറ്റ് ആക്കി എടുക്കാൻ വേണ്ടി നമ്മുടെ ഒറിജിനിൽ നിന്ന് ടൂൾ എവിടം വരെ മൂവ് ചെയ്യിക്കണം? സെൻറ്റർ വരെ മൂവ് ചെയ്യിക്കണം. അവിടെ ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ മിസ്റ്റേക്ക് എനിക്ക് പറ്റിയിട്ടുണ്ട്. ഞാനൊന്ന് തിരുത്തിക്കോട്ടെ. ഈ ഫിഗറിനകത്ത് ഒറിജിൻ എന്ന് പറഞ്ഞ പോയിന്റ് ഞാനത് മാർക്ക് ചെയ്തപ്പോൾ ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റി. അതല്ല ഒറിജിൻ വരുന്നത് കേട്ടോ. എനിക്ക് വരച്ചപ്പോൾ വരുന്ന മിസ്റ്റേക്കാണ്. ഒറിജിൻ തൊട്ട് താഴെയാണ് വരുന്നത്. അതായത് 30 മില്ലിമീറ്റർ ഡയമീറ്റർ ഉള്ള ഷാഫ്റ്റ് അല്ലേ നമുക്ക് തരുന്നത് ആദ്യമേ. അപ്പോൾ 30 മില്ലിമീറ്ററിൻ്റെ ആ ലെങ്തിൽ വരണ്ടേ ഒറിജിൻ വരേണ്ടത്, അല്ലാതെ ഫൈനലി ഉള്ള കിട്ടുന്നിടത്തല്ലല്ലോ ഒറിജിൻ വരുന്നത്. നിങ്ങൾ ആരും ആലോചിച്ചില്ല. മനസ്സിലായോ പറഞ്ഞ? അപ്പം ഞാനതൊന്ന് മാറ്റിക്കോട്ടെ. എവിടെ ഒറിജിൻ പറഞ്ഞിട്ട്? അപ്പോൾ 30 മില്ലിമീറ്റർ ഇവിടെ അല്ലേ ഒറിജിൻ പറഞ്ഞേ? ഇവിടെ അല്ലേ? ആണോ? ഇവിടെ അല്ലേ ഒറിജിൻ പറഞ്ഞേ? കാരണം നമുക്ക് 30 മില്ലിമീറ്റർ ഡയമീറ്റർ ഉള്ള ഷാഫ്റ്റ് ഇനിഷ്യലി തരുന്നത്, അതിൻ്റെ കോർണറിലാണ് ഒറിജിൻ വരുന്നത്. അല്ലാതെ അല്ലാതെ ഫൈനലി നമുക്ക് കിട്ടുന്നതിൻ്റെ കോർണറിലല്ല വരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇനിഷ്യലി ചെയ്യുന്നത് ഫേസിങ് ഓപ്പറേഷനാണ്. ഫേസിങ് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ടൂൾ ഇവിടുന്ന് എവിടം വരെ മൂവ് ചെയ്യണം? ഈ ഒറിജിനിൽ നിന്ന് എവിടം വരെ മൂവ് ചെയ്യണം? നമ്മൾ ലേറ്റർ ചെയ്തിട്ടില്ലേ? അതിൻ്റെ എൻഡിൽ സർഫസിൽ നിന്ന് ഫേസിങ് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ടൂൾ എവിടം വരെ മൂവ് ചെയ്യും? സെൻറ്റർ വരെ മൂവ് ചെയ്യും അല്ലേ. അപ്പോൾ ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് N03 ഫേസിങ് ഓപ്പറേഷൻ. അത് നമ്മൾ ഫേസിങ് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് റാപ്പിഡ് ട്രാൻസ്ഫേഴ്സ് ആണോ കൊടുക്കേണ്ടത്, ലീനിയർ ഇൻറ്റർപോളേഷൻ ആണോ കൊടുക്കേണ്ടത്? അപ്പോൾ G01 കൊടുക്കുന്നു. എക്സ് എവിടെ വരെ പോകണം?
എക്സ് എവിടം വരെ പോകണം? G01 കൊടുക്കുന്നു. എക്സ് എവിടം വരെ പോകണം? സെൻറ്റർ വരെ. സെൻറ്റർ വരെ എത്ര ഡിസ്റ്റൻസ്? -15 കൊടുക്കുന്നു. ആണോ? ഇസഡിന് വല്ല വാല്യൂ ഉണ്ടോ? ഇസഡിന് വല്ല വാല്യൂ ഉണ്ടോ? ഇസഡ് 0 അല്ലേ? ഇസഡിൻ്റെ വാല്യൂ 0 തന്നെ നിൽക്കുമല്ലേ? ഇസഡ് ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്യുന്നില്ലല്ലോ. ആണല്ലോ. ആ മൂവ് ചെയ്യേണ്ട ഫീഡ് എത്ര കൊടുക്കേണ്ടത്? ഫീഡ് നിങ്ങൾക്കൊരു ഇഷ്ടമുള്ള ഫീഡ് കൊടുക്കുക. F200 കൊടുക്കുകയാണ് കേട്ടോ. തന്നിട്ടില്ല ക്വസ്റ്റ്യന് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അതനുസരിച്ച് കൊടുക്കുക. ഇപ്പോൾ ഈ തന്നിട്ടില്ലാത്തതുകൊണ്ട് ഫീഡ് മെഷീനിങ് ഓപ്പറേഷൻ വരുന്നിടത്ത് ഫീഡ് കൊടുക്കുക. അല്ലെങ്കിൽ കോമൺ ആയിട്ടൊരു ഫീഡ് ആദ്യമേ തന്നെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെയൊക്കെ മെഷീനിങ് ഓപ്പറേഷൻ വരുന്നുണ്ടോ അവിടെ എല്ലാം ആ സെയിം ഫീഡ് തന്നെ ആയിരിക്കും MCU റീഡ് ചെയ്യുന്നത്. അതല്ല ഓരോ ഓപ്പറേഷനും ഓരോ ഫീഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ആ ഒരു ബ്ലോക്കിനകത്ത് ആ ഫീഡ് F എന്ന് പറഞ്ഞ് കൊടുത്താൽ മതി. മനസ്സിലായോ? എവിടെ കോമൺ ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലൈൻ തന്നെ F200 അങ്ങനെ കൊടുക്കുമ്പോഴത്തേന് എവിടെയൊക്കെ മെഷീനിങ് ഓപ്പറേഷൻ വരുന്നുണ്ടോ അവിടുത്തെ ഫീഡ് ഓട്ടോമാറ്റിക്കലി F200 സെലക്ട് ചെയ്തെടുക്കും. മനസ്സിലായോ? അതല്ല എനിക്ക് ഓരോ ഓപ്പറേഷനും ഓരോ ഫീഡ് കൊടുക്കണം ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് ബ്ലോക്കിലാണോ നമുക്ക് ഫീഡ് ഓപ്പറേഷൻ ചെയ്യുന്നത് അവിടെ നമ്മൾ F200 300 400 എത്ര ആഴ്ച കൊടുക്കുക. അത് ക്വസ്റ്റ്യൻ അത് ചിലപ്പോൾ പറയും ഏതാണ് ഫേസിങ് ഓപ്പറേഷൻ്റെ ഫീഡ് 200 ആണ്, ടേണിംഗ് ഓപ്പറേഷൻ സ്പീഡ് 100 ആണ്, അല്ലെങ്കിൽ ഓരോ സർക്കുലർ ഇൻ്റർപോളേഷൻ്റെ സ്പീഡ് 150 ആണ്. അങ്ങനെ പറയുവാണെങ്കിൽ അതനുസരിച്ചുള്ള ഫീഡ് ഓരോ ബ്ലോക്കിൽ കൊടുക്കുക. പക്ഷേ ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു ഫീഡ് കൊടുക്കുന്നു. ക്ലിയർ ആയോ? ഇവിടെ എൻഡ് ഓഫ് ബ്ലോക്ക് കൊടുക്കുന്നു. ആണോ? ഇവിടെ എൻഡ് ഓഫ് ബ്ലോക്ക് കൊടുക്കും. അപ്പം ഇപ്പം ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ടൂൾ ഇപ്പം എവിടെ ഇരിക്കുക? ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ടൂൾ എവിടെ ഇരിക്കുക? ഇനി സെൻട്രലിൽ നിന്ന് ഇച്ചിരി റൈറ്റിലോട്ട് ടൂൾ മാറ്റണ്ടേ? ഇനി നമ്മൾ അതേ ലൈനിൽ ടൂൾ താഴോട്ട് എടുത്തു കഴിഞ്ഞാൽ അവിടെ എന്ത് ലൈൻ വീഴത്തില്ലേ? ഇപ്പോൾ സെൻട്രലിൽ നിന്ന് ടൂൾ ഇങ്ങനെ വർക്ക് പീസ് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടൂൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് എവിടാ? വർക്ക് പീസ് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ വർക്ക് പീസിൻ്റെ 30 mm ഡയമീറ്ററുള്ള വർക്ക് പീസ് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ടൂൾ ഇപ്പോൾ നിൽക്കുന്നത് ഇവിടെയാണ് ടൂൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ടൂൾ അവിടുന്ന് നമുക്ക് ഇവിടുന്ന് ആദ്യമേ കുറച്ച് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണം അല്ലേ? ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് വെക്കുന്നത് ആണോ? അങ്ങനെ അതല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ ഏത് ഡയറക്ഷനിലാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്? ഏത് ഡയറക്ഷനിലാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്? ഇതേത് ഡയറക്ഷനാ? ഏത് ഡയറക്ഷനാ? ഇങ്ങോട്ട് ഇസഡ് നെഗറ്റീവ്, ഇങ്ങോട്ട് ഇസഡ് പോസിറ്റീവ്. അപ്പോൾ ഷിഫ്റ്റ് ചെയ്യുന്നത് ഇസഡ് ഡയറക്ഷൻ. എത്ര ഷിഫ്റ്റ് ഉണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡയറക്ഷൻ ഡിസ്റ്റൻസ് ഷിഫ്റ്റ് ചെയ്യുക. എത്ര നിങ്ങൾക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടത്? ടൂൾ എനിക്ക് വർക്ക് പീസ് ചെയ്യുന്നൊരു ഇത്ര ഡിസ്റ്റൻസ് ഷിഫ്റ്റ് ചെയ്ത് നോക്കാൻ പോവാം. എത്ര ഷിഫ്റ്റ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പറ. എത്ര? 2 mm ഷിഫ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇസഡ് ഞാൻ 2 mm ഷിഫ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് എക്സിൻ്റെ വല്ല ചേഞ്ച് ഉണ്ടോ? എക്സ് മാറണമെന്നുണ്ടെങ്കിൽ ഏത് മാറണം? ഏത് മാറണം? എക്സ് ഏത് മാറണം? ഓക്കെ. അപ്പം നമുക്ക് വേണമെങ്കിൽ എക്സിന് മാറ്റം കൊടുക്കാൻ വേണമെങ്കിൽ ഒറ്റ ലൈനിൽ തന്നെ കൊടുക്കാം. 2 ലൈൻ കൊടുക്കുന്നതിന് പകരം എക്സിന് നമുക്ക് 0 കൊടുത്താലോ? എക്സ് ഇപ്പോൾ 0 തന്നെയാണ് ഇരിക്കുന്നത് ആണോ? ഇസഡിന് നിങ്ങൾ 2 കൊടുക്കുന്നു. എക്സിന് നമ്മൾ കൺഫ്യൂഷൻ അടിക്കാൻ വേണ്ടി എക്സിന് 0 കൊടുക്കണം ആണോ? എക്സ് 0 തന്നെയല്ലേ ഇപ്പോൾ ഇരിക്കുന്നത്? എക്സ് 0 അല്ല, എക്സ് -15 ആണോ? എക്സ് ഞാൻ 0 ഇസഡ് 2 വരുമ്പോൾ ടൂൾ എവിടെ വന്നിരിക്കൂടാ? ടൂൾ എവിടെ വന്നിരിക്കും? ഇപ്പം സത്യം പറഞ്ഞാൽ ഇവിടെ ഇരിക്കുക ടൂള്. ഓക്കെ, ഇതാണ് നമ്മുടെ ആക്ച്വൽ ഒറിജിൻ ഇതാണ്.
അബ്സൊല്യൂട്ട് സിസ്റ്റം ആയതുകൊണ്ട് എപ്പോഴും ഒറിജിൻ ആ കോർണർ തന്നെയാണ്. പക്ഷേ എനിക്കിപ്പോൾ ടൂളും വർക്ക് പീസിൽ നിന്ന് മുട്ടിയിരിക്കേണ്ട. അത് പറയും നിങ്ങൾ പറഞ്ഞ പോലെ 2 mm ഡിസ്റ്റൻസ് മാറ്റിയിട്ട് ഇങ്ങോട്ട് ആദ്യം ടൂളിനെ ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഷിഫ്റ്റ് എന്ന് പറയുമ്പോഴത്തേന് ഇസഡ് 2 mm ഷിഫ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ടൂളിനെ ഞാൻ എവിടെ കൊണ്ടുവെക്കുന്നത്? ഇവിടെ കൊണ്ടുവെക്കുന്നത്. ഇവിടെ ഈ എക്സിൻ്റെ വാല്യൂ എന്തുവാ? പറഞ്ഞേ. ഹലോ പറഞ്ഞേ. സാർ അപ്പം നിങ്ങൾ ഇസഡ് 2 mm ഷിഫ്റ്റ് ചെയ്യുന്നത്. എക്സ് നിങ്ങൾ എവിടെയാണ് കൊണ്ടുവെക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ. ഒറിജിനിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടൂൾ പോയിട്ട് ടച്ച് ചെയ്തിരിക്കും. അതുകൊണ്ട് ഒറിജിനിൽ നിന്നിട്ട് എത്ര ഡിസ്റ്റൻസ് മാറ്റി വെക്കാം? ഒരു 2 mm മാറ്റി വെച്ചാലോ? ഓക്കെ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം നമുക്ക് ചെയ്യേണ്ടത് N03 ഓക്കെ, G00 ഓക്കെ, G00 ആണല്ലോ. N04 അല്ലേ സാർ? റാപ്പിഡ് ട്രാൻസ്ഫേഴ്സ് അല്ലേ N04? ഓക്കെ, N04 G00. ഇസഡിൻ്റെ വാല്യൂ എത്ര എനിക്ക് വേണ്ടത്? ഇസഡിൻ്റെ വാല്യൂ 2 വേണം, എക്സിൻ്റെ വാല്യൂ 0 വേണം. എക്സ് 0 വരുന്നിടത്തും ഇസഡ് 0 വരുന്നിടത്തും ഞാൻ ഫിക്സ് ചെയ്യുന്നത്. എൻഡ് ഓഫ് ബ്ലോക്ക്. ഇനി അതിനുശേഷം അടുത്ത എന്തുവാണ്? അപ്പോൾ നമുക്ക് ഫേസിങ് ഓപ്പറേഷൻ കഴിഞ്ഞു. ഫേസിങ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇനി അടുത്ത് എന്തോ ചെയ്യണം? ഫേസിങ് ഓപ്പറേഷൻ കഴിഞ്ഞ് അടുത്ത് എന്തോ ചെയ്യേണ്ടത്? ടേണിങ് ഓപ്പറേഷൻ ആണോ? ടേണിങ് ഓപ്പറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയമീറ്റർ കുറയ്ക്കേണ്ടത് 50. എത്രയായിട്ടാണ് കുറയ്ക്കേണ്ടത്? 20 mm ആയിട്ട് കുറയ്ക്കണം. അതായത് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് 10 mm കട്ട് ചെയ്യണം. 10 mm കട്ട് ചെയ്യണമെങ്കിൽ 5 സോറി ഇസഡിൻ്റെ വാല്യൂ വെറും 2. അപ്പം നമുക്കിനി അടുത്ത എന്തുവാ? N05 കൊടുക്കുന്നു. ആ പറഞ്ഞോ, ചോദിച്ചു. എന്താണ് ചോദിച്ചു? ചോദിച്ചു. എന്താ സംശയം? ഹലോ, ഇല്ലല്ലോ, ക്ലിയർ ആണല്ലോ. അടുത്ത നോക്കി N05 നമ്മൾ എന്ത് ചെയ്യുന്നത്? പറഞ്ഞോ. ഇത് ചോദിക്കാണ്ടോ? ചോദിച്ചു. ഓക്കെ, N05 നമ്മൾ ചെയ്യേണ്ടത് G01 കൊടുക്കുന്നു. ആണോ? G01 കൊടുക്കുന്നു. G01 കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? G01 കൊടുക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? G01 എത്ര ട്രാൻസ്ഫേഴ്സ് ചെയ്യേണ്ടത്? ഇസഡിൻ്റെ വാല്യൂ എത്ര ട്രാൻസ്ഫേഴ്സ് ചെയ്യേണ്ടത്? ഇസഡ് എത്രയാണ് ട്രാൻസ്ഫേഴ്സ് ചെയ്യേണ്ടത്? ഇസഡ് എത്ര ഡിസ്റ്റൻസ് ട്രാൻസ്ഫേഴ്സ്? -7 -70 ട്രാൻസ്ഫേഴ്സ് ചെയ്യുക. ആണല്ലോ? ആണോ? പക്ഷേ ഈ -70 ട്രാൻസ്ഫേഴ്സ് ചെയ്യുന്നതിന് മുന്നേ എനിക്കൊരു ഫീഡ് കൊടുക്കണ്ടേടാ. നമ്മൾ ടൂൾ കയറ്റി വെക്കണ്ടേ? ഇപ്പോൾ ടൂൾ ഇരിക്കുന്നത് എവിടെ? X0 ഇരിക്കുന്നത്. റാപ്പിഡ് ട്രാൻസ്ഫേഴ്സ് കൊടുക്കണ്ടേ? N05 G00 X1 കൊടുക്കുന്നു.
എക്സ് എന്ന് പറയുന്നത് നമ്മൾ ഇനി അടുത്ത മെഷർമെൻറ്റ് കൊടുക്കുന്നത് ഒറിജിനെ ബേസ് ചെയ്തിട്ടാണ്. എക്സ് ഞാൻ ഒരു എം എം എങ്ങോട്ട് കൊടുക്കുന്നു, ഒരു എം എം മുകളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കുന്നു. മനസ്സിലായില്ലേ? ഓക്കെ, നിങ്ങൾ മുകളിലോട്ട് ഡിസ്റ്റൻസ് എങ്ങനെ എടുക്കുന്നത്? എക്സിൻ്റെ മുകളിലോട്ട് ഡിസ്റ്റൻസ് എങ്ങനെ എടുക്കുന്നത്? എക്സ് നെഗറ്റീവ്, വൈയില്ലല്ലോ, ഇസഡിൻ്റെ ലെഫ്റ്റിലോട്ടുള്ള ഇസഡ് നെഗറ്റീവ്. അപ്പം നിങ്ങൾക്ക് മൊത്തം 5 mm ഫീഡാണ് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടത്? 1 കൊടുക്കട്ടെ, ഞാൻ 2 1 കൊടുക്കട്ടെ, 2 1 കൊടുക്കും. അപ്പോൾ ഇനിഷ്യലി ഞാൻ എക്സിൻ്റെ വാല്യൂ -2 കൊടുക്കുന്നു. എക്സിൻ്റെ വാല്യൂ -2 കൊടുക്കുന്നു. -2 കൊടുത്തിട്ട് അവിടെ എൻഡ് ഓഫ് ബ്ലോക്ക് കൊടുക്കുന്നു. അതിനുശേഷം ആ -2 വെച്ചുകൊണ്ട് G01 ചെയ്യണം. എത്ര ഡിസ്റ്റൻസ് ചെയ്യണം? എത്ര ഡിസ്റ്റൻസ് ചെയ്യണം? 70 ഡിസ്റ്റൻസ് എൻഡ് ഓഫ് ബ്ലോക്ക്. കണ്ടോ? 70 ഡിസ്റ്റൻസിൽ നമ്മൾ ടൂളിനെ മെഷീൻ ചെയ്യുന്നു അല്ലേ, വർക്കിനെ മെഷീൻ ചെയ്യുന്നു. അപ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുവാണ് സത്യം ടൂള് വർക്ക് പീസ്? ഇത് 30 ആണല്ലോ. എത്രയാണ് പോയത്? ഇപ്പം എത്രയാണ് പോയത്? 70. ഇത് പോയി, 70 പോയിട്ടുണ്ട്. ടൂൾ എവിടെ വന്നിരിക്കും ഇപ്പോൾ? ടൂൾ ഇവിടെ വന്നിരിക്കുക. ഇപ്പം എത്ര ഡയമീറ്റർ എത്രയായിട്ട് കുറഞ്ഞിട്ടുണ്ട്? ഡയമീറ്റർ എത്രയായിട്ട് കുറഞ്ഞിട്ടുണ്ട്? ഈ ഒരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഡയമീറ്റർ എത്രയായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരിക്കും? എത്ര? 26. അതെ, 26 mm ആയിട്ട് കുറഞ്ഞിട്ടുണ്ടായിരിക്കും. എന്താ 26 mm? 2 mm ആണ് വൺ സൈഡിൽ നിന്ന് പോകുന്നത്. ഇവിടെ 2 mm പോകുന്നത്, ഇവിടെ 2 mm പോകുന്നത്. അപ്പോൾ 4 mm ടോട്ടലി പോകുന്നത്. അപ്പോൾ 30 - 4 mm 26 ആയി. ഇനി നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? നിങ്ങൾ ലോജിക്കലി ഒന്ന് ആലോചിച്ച് നോക്ക്. ഇനി എന്തുവാ ചെയ്യേണ്ടത്? നിങ്ങൾ ലോജിക്കലി ഒന്ന് ആലോചിച്ച് നോക്കി. ഇനി എന്താ ചെയ്യേണ്ടത്? ടൂള് തിരിച്ചു കൊണ്ടുപോകണം അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ ടൂള് തിരിച്ചു കൊണ്ടുപോകണം. അപ്പോൾ ടൂള് നമുക്ക് ആദ്യമേ ഇങ്ങോട്ട് ഫിക്സ് ചെയ്താലോ? ആണോ? ഇവിടെ ഫിക്സ് ചെയ്തിട്ട് തിരിച്ച് എവിടെ നമ്മുടെ പഴയ ഒറിജിനിലോട്ട് കൊണ്ടുവരണം. ആണോ? അല്ലേ? അപ്പോൾ N07 പിന്നെ പറഞ്ഞ് നമ്മൾ ഈ ടൂള് സത്യം പറഞ്ഞാൽ ഇതിനോട്ട് നമ്മളിങ്ങനെ വലിച്ചെടുക്കാൻ പറ്റുമോ? ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റുമോ? ഇച്ചിരി ഒരു മില്ലിമീറ്ററെങ്കിലും ഗ്യാപ്പ് ഇങ്ങോട്ട് കൊടുക്കണ്ടേ? എങ്കിൽ മാത്രമല്ലേ ടൂള് വർക്ക് പീസിൽ മുട്ടാതിരിക്കത്തുള്ളൂ. നിങ്ങൾക്ക് ഒരു മില്ലിമീറ്ററെങ്കിലും ഗ്യാപ്പ് കൊടുത്താൽ മതി. ആണോ? അപ്പോൾ ആദ്യമേ ഇവിടെ മുട്ടിരിക്കുന്ന ടൂളിനെ എനിക്കൊരു ഇച്ചിരി ഇങ്ങോട്ട് റിട്രീവ് ചെയ്യണം ബാക്കിലോട്ട്. അപ്പോൾ അതിന് ഞാൻ കൊടുക്കേണ്ടത് എക്സ് ഞാൻ എത്രയാണ് കൊടുക്കേണ്ടത്? എത്ര ഞാൻ റിട്രീവ് ചെയ്യുന്നത്? ടൂള് ഞാൻ X-1 വെക്കുന്നു. ഈ X-1 എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും നിങ്ങൾ ആലോചിക്കണം, ഇത് ഇൻക്രിമെൻ്റൽ പൊസിഷനിങ് സിസ്റ്റം അല്ല. X-1 എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ബേസിക് ഒറിജിൻ ഏതാണോ ആ ഒറിജിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ -1 കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? X-1 എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ടൂൾ എവിടെ നിൽക്കും? ടൂൾ ഉണ്ട് ഈ ലൈനിൽ നിൽക്കും. ഉണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരിക്കലും ഇൻക്രിമെൻ്റലായിട്ട് കൺഫ്യൂസ്ഡ് ആവരുത്. എപ്പോഴും നമ്മൾ കൊടുക്കേണ്ടത് ഒറിജിനുമായിട്ട് ബേസ് ചെയ്തുള്ള ഡിസ്റ്റൻസാണ് കൊടുക്കുന്നത്.
ഒറിജിൻ എന്ന് പറയുന്നത് എവിടെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്? ആ 30 മില്ലിമീറ്റർ വർക്ക് പീസിൻ്റെ കോർണറാണ് ഒറിജിൻ ആണല്ലോ. ആ ഒരു കോർണറിന് താഴോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ നമ്മൾ മൈനസ് കൊടുത്താൽ മതി, പ്ലസ് കൊടുത്താൽ മതി. ആ ഒരു ഒറിജിന് മുകളിലോട്ട് ഡിസ്റ്റൻസ് എല്ലാം എന്താണ്? നെഗറ്റീവാണ്. പറഞ്ഞ മനസ്സിലായില്ല അല്ലേ? ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. ഇച്ചിരി ഇതിങ്ങനെ പറയാൻ മനസ്സിലായോടാ? നമ്മളിത് ഇൻക്രിമെൻ്റൽ അല്ല. ഇൻക്രിമെൻ്റൽ ആണെങ്കിൽ മാത്രം നമ്മുടെ പ്രീവിയസ് പൊസിഷനെ ബേസ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. എന്താണ്? x+1 എന്ന് കൊടുക്കാം. പക്ഷേ ഇത് പ്രീവിയസ് പൊസിഷനെ ബേസ് ചെയ്തല്ല ഞാൻ കൊടുക്കുന്നത്. പിന്നെ എങ്ങനെയാണ് കൊടുക്കുന്നത്? ഞാൻ ആദ്യമേ ഫിക്സ് ചെയ്ത് വെച്ച് എൻ്റെ ആ ഒറിജിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ എല്ലാ എക്സും ഇസഡും എല്ലാം കൊടുക്കുന്നത്. ഒരിക്കലും എൻ്റെ പഴയ പൊസിഷനെ ബേസ് ചെയ്തിട്ടല്ല. അവിടെയാണ് നിങ്ങൾക്ക് തെറ്റാൻ സാധ്യതയുള്ളത്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ എക്സ് ആ പഴയ പൊസിഷനെ ബേസ് ചെയ്തിട്ട് x-1 വെക്കുന്നു. എന്നിട്ട് ഇസഡിൻ്റെ വാല്യൂ x-1 വെക്കുന്നു. ഇസഡ് ഞാനിവിടെ വെക്കുന്നത്, ഇസഡ് എനിക്ക് എങ്ങോട്ടാണ് മൂവ് ചെയ്യേണ്ടത്? ടൂൾ എങ്ങോട്ടാണ് മൂവ് ചെയ്യണ്ടേ? 0 ആണ്. ബാക്കിലോട്ടേക്ക്. നിങ്ങൾക്ക് 0 കൊടുക്കാം, ഇഷ്ടമുള്ള കൊടുക്കാം. അത് മുട്ടെഴുതു എന്നുള്ള ഒറ്റ കണ്ടീഷൻ മാത്രം മതി. എൻഡ് ഓഫ് ബ്ലോക്ക്. ഇനി എന്ത് ചെയ്യണം? ഇനി എന്ത് ചെയ്യണം? റിപ്പീറ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ N08. ഓക്കെ, നമ്മൾ ടൂള് ഇനി അടുത്ത് എവിടെ കൊണ്ടുവെക്കണ്ടേ? വീണ്ടും നമ്മൾ ഒറിജിനെ ബേസ് ചെയ്തിട്ട് കൊടുക്കും കേട്ടോ. ഒറിജിനെ ബേസ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ എന്താണ്? എക്സ് നമ്മൾ ഇനിഷ്യലി കൊടുത്ത ഫീഡ് എത്ര ആയിരുന്നു? -2 കൊടുത്ത് ആണോ? ഇനിഷ്യലി കൊടുത്ത ഫീഡ് എത്ര ആയിരുന്നു? -2 കൊടുത്ത്. ഇനി അടുത്ത് എത്ര കൊടുക്കണ്ടേ? വീണ്ടും -2 കൊടുക്കണം. അതിന് വീണ്ടും -2 എന്ന് കൊടുത്താൽ പോരാ. പിന്നെ എങ്ങനെ കൊടുക്കണം? വീണ്ടും -2 എന്ന് കൊടുത്താൽ പോരാ. അബ്സല്യൂട്ട് പൊസിഷൻ ആകുമ്പോഴത്തേന് ആ ഒറിജിനൽ ബേസ് കൊടുക്കുമ്പോൾ എത്ര കൊടുക്കണം? -4 കൊടുക്കണം. അതാണ് തെറ്റിപ്പോയെന്ന് പറഞ്ഞത്. അബ്സല്യൂട്ട് പൊസിഷൻ -2 കൊടുക്കുമ്പോൾ എവിടെ കൊടുത്താൽ മതി? ഇൻക്രിമെൻ്റൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് -2 കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഇത് ഓൾറെഡി നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഒറിജിനൽ ബേസ് ചെയ്തിട്ടാണ് വീണ്ടും എല്ലാ ഡയമെൻഷൻസും കൊടുക്കുന്നത്. അപ്പോൾ -2 കൊടുത്തിട്ട് നമ്മൾ നേരത്തെ വന്ന പൊസിഷനിൽ തന്നെ വന്നിരിക്കത്തുള്ളൂ. നമുക്ക് അവിടെയല്ല വേണ്ടത്. പിന്നെ അതിനെക്കാട്ടിലും 2 കൂടെ കൂട്ടി കൊടുക്കണം. അപ്പോൾ x-4 കൊടുക്കണം അല്ലേ? G00 ഇവിടെ G00 ഉണ്ട്, റാപ്പിഡ് ട്രാൻസ്ഫർ. G00 x-4 വരുന്നു. എൻഡ് ഓഫ് ബ്ലോക്ക്. ഈ -4 എത്ര ഡിസ്റ്റൻസ് മെഷീൻ ചെയ്യണം? x-4 എത്ര ഡിസ്റ്റൻസ് മെഷീൻ ചെയ്യണം? N07 വേണ്ടേ? ഒരു മിനിറ്റ്. നമുക്ക് 10-50 വരെയല്ലേ സമയം? സർ N07 G00 ഉണ്ട് കേട്ടോ. ഇവിടെ G00 മറന്നു പോകല്ലേ. അടുത്തത് ഈ -4 കൊണ്ട് എക്സ് കൊണ്ട് വെച്ചു. ഇനി എന്തോ ചെയ്യേണ്ടത്? അടുത്ത് നമ്മൾ എത്ര ഡിസ്റ്റൻസ് ആണ് മെഷീനിങ് ചെയ്യേണ്ടത്? അടുത്ത് നമ്മൾ എത്ര ഡിസ്റ്റൻസാണ് മെഷീൻ ചെയ്യേണ്ടത്? പറഞ്ഞേ. എഗെയിൻ 70 അല്ലേ? 70 അല്ലേ? 70 മെഷീൻ ചെയ്യണ്ടേ? അപ്പോൾ G01 Z -70 എൻഡ് ഓഫ് ബ്ലോക്ക് ആണോ? ഇനി അടുത്ത് നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം? വീണ്ടും എന്ത് ചെയ്യണം? ടൂള് ബാക്കിലോട്ട് എടുക്കണം. വീണ്ടും ടൂൾ എങ്ങോട്ട് എടുക്കണം? വീണ്ടും ടൂൾ എന്തെടുക്കണം? വീണ്ടും ടൂൾ എന്ത് ചെയ്യണം? ടൂൾ എങ്ങോട്ട് എടുക്കണം? ഇപ്പോൾ ടൂള് എത്ര 4 mm -4 mm ഡെപ്തിൽ 70 മില്ലിമീറ്റർ മെഷീൻ ചെയ്തതിന് ശേഷം ടൂള് വർക്ക് പീസിൽ ടച്ച് ചെയ്തിരിക്കുക. വീണ്ടും ടൂൾ നമ്മൾ ബാക്കിലോട്ട് റിട്രൈവ് ചെയ്യുക. ഓക്കെ,
അപ്പോൾ എന്ത് ചെയ്യണം? G00 എക്സ് നിങ്ങൾക്ക് എത്രയാണ് എടുക്കണ്ടേ? നമ്മൾ ഇത് തന്നെ കൊടുത്താൽ മതി കേട്ടോ. പറഞ്ഞേ. എക്സ് -1 Z0 എൻഡ് ഓഫ് ബ്ലോക്ക്. ഇനി വീണ്ടും നമുക്ക് എന്ത് കൊടുക്കണം? N11 G00. നമുക്ക് ഇനി ഒരു ഫീൽഡ് കൊടുക്കാനില്ലേ? ഒരു ഫീൽഡ് കൊടുക്കാനില്ലേ? അപ്പോൾ എത്ര കൊടുക്കണ്ടേ? G00 എക്സിന് വാല്യൂ എത്ര കൊടുക്കണം? G00 എക്സിന് വാല്യൂ എത്ര? എത്ര കൊടുക്കണ്ടേ? -1 -5 കൊടുക്കണം അല്ലേ? എൻഡ് ഓഫ് ബ്ലോക്ക് കൊടുക്കണം. അതിനുശേഷം N12 -5 ഡെപ്തിൽ എത്ര ഡിസ്റ്റൻസ് ട്രാൻസ്ഫർ ചെയ്യണം? നമുക്ക് മെഷീൻ ചെയ്യണം. ഓക്കെ, -5 കൊടുത്തു. ഇനി -5 ഡിസ്റ്റൻസിൽ -5 ഡെപ്തിൽ എത്ര ഡിസ്റ്റൻസ് ട്രാൻസ്ഫർ ചെയ്യണം? 70. അപ്പോൾ ഏത് കോഡാണ് കൊടുക്കേണ്ടത്? XL Z -70. ആണോ? ഓക്കെ. ഇനി വീണ്ടും നമ്മൾ എന്ത് കൊടുക്കുന്നത്? N13 നമ്മുടെ ഒറിജിനിലോട്ട് കൊണ്ടുവെക്കുന്നു അല്ലേ? X0 Y0 കൊണ്ടുവെക്കുന്നത്. X0 Y0 അല്ല, X0 Z0 കൊണ്ടുവെക്കുന്നത്. കണ്ടോ? നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഓപ്പൺ ആയി പോകുന്നു, ക്ലോസ് ആയി പോകുന്നു, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രോഗ്രാമിൻ്റെ ഒരു ലോജിക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഒരു കോമൺ ലോജിക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്കിന്ന് അടുത്തൊരു ക്വസ്റ്റ്യൻ എഴുതിയാലോ? സമയം കളയണ്ട, 5 മിനിറ്റെങ്കിൽ 5 മിനിറ്റ്. അപ്പം ഞാനിത് ടെക്സ്റ്റ് ബുക്ക് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ട്സ് നിങ്ങളുടെ ഗ്ലിൻവേസിനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ടെക്സ്റ്റ് ബുക്കിനകത്ത് ചിലപ്പം അവർ ഒത്തിരി കമാൻഡ്സ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതായത് വലിച്ച് നീട്ടി ഒരുപാട്. ഇപ്പം ഞാനിപ്പോൾ 10 സ്റ്റെപ്പ് എഴുതിയ പ്രോഗ്രാം അവർ ചിലപ്പം 25 സ്റ്റെപ്പിലായിരിക്കും എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? നമ്മളത് ബോധർ ചെയ്യേണ്ട കാര്യമില്ല. ലോജിക്കലി നമ്മൾക്ക് 10 സ്റ്റെപ്പിനുള്ളിൽ ഫിനിഷ് ചെയ്യാൻ പറ്റുമെങ്കിൽ 10 സ്റ്റെപ്പിൽ ഫിനിഷ് ചെയ്യാം. ഈ സാധനം തന്നെ എനിക്ക് സ്പ്ലിറ്റ് ചെയ്ത് 20 സ്റ്റെപ്പിനുള്ളിൽ എനിക്ക് എഴുതാൻ പറ്റും. ആണെങ്കിൽ ഈ ഫീഡ് കൊടുക്കുന്നതും M03 കൊടുക്കുന്നതും സ്പിൻ റൊട്ടേഷൻ കൊടുക്കുന്നതും ഇവയെല്ലാം ഓരോ ബ്ലോക്കായിട്ട് എഴുതാൻ പറ്റും. അങ്ങനെ വേണമെങ്കിലും എഴുതാം. അങ്ങനെ എഴുതിയാലും പ്രശ്നമൊന്നുമില്ല. നമ്മുടെ ലോജിക്ക് അനുസരിച്ച് നമ്മൾ പഠിച്ച രീതിയിൽ പ്രോഗ്രാം ലോജിക്കലി കറക്റ്റ് ആവുന്ന രീതിയിൽ മാത്രം എഴുതുക. അത് ടെക്സ്റ്റ് ബുക്കിനകത്ത് എന്ത് എഴുതിക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ റെഫർ ആ ടെക്സ്റ്റ് ബുക്കിനകത്ത് എഴുതിക്കുന്നത് നോക്കിയിട്ട് നമ്മുടെ ലോജിക്കും ടെക്സ്റ്റ് ലോജിക്കും കറക്റ്റ് ആണെന്ന് ചെക്ക് ചെയ്യുക. ആ ടെക്സ്റ്റ് ബുക്കിൽ എഴുതിയിരിക്കുന്ന അതേ രീതിയിൽ നമ്മൾ എഴുതണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. മനസ്സിലായോ പറയുന്നത്? ഓക്കെ, അടുത്ത നമുക്ക് ഒരു ക്വസ്റ്റ്യൻ എഴുതാം. എഴുതിക്കൂ. റൈറ്റ് എ പാർട്ട് പ്രോഗ്രാം എല്ലാവരും ഒരു കാര്യം ചെയ്യണം. ഈ ക്ലാസ് കഴിയുമ്പോഴത്തേന് നമ്മൾ ഇപ്പോൾ ചെയ്ത പ്രോഗ്രാം എല്ലാവരും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന് അതൊന്ന് അപ്ഡേറ്റ് ചെയ്തേക്കണം. എത്ര പേര് ഈ പ്രോഗ്രാം ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. മാർക്സിനും ഒന്നും വേണ്ടിയിട്ടല്ല. എനിക്ക് ഈ ക്ലാസ്സിൽ ഇരുന്ന് എത്ര പേര് നമ്മുടെ ഈ പ്രോഗ്രാം നിങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന് എനിക്ക് അറിയാൻ വേണ്ടി മാത്രം. നമ്മുടെ സബ്ജക്റ്റ് ഗ്രൂപ്പുണ്ട്, മറ്റേ ഒഫീഷ്യൽ ഗ്രൂപ്പല്ല, അതുകൊണ്ട് എൻ്റെ സബ്ജക്റ്റ് ഗ്രൂപ്പുണ്ട്, നമ്മുടെ AMTയുടെ ആ ഗ്രൂപ്പിനകത്തോട്ട് നിങ്ങൾ ചെയ്ത പ്രോഗ്രാം ഒരു ഫോട്ടോ എടുത്തിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്തേക്കുക. അപ്പോൾ ആരൊക്കെ എനിക്കിത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്ഡേറ്റ് ചെയ്തേക്കുമോ? ഓക്കെ. അപ്പോൾ അടുത്തത് നിങ്ങളുടെ PT മീറ്റിംഗ് നാളെ അല്ലേ? നാളെ ഉച്ച കഴിഞ്ഞിട്ടല്ലേ? നാളെ 5 മണി. ഓക്കെ. അപ്പോൾ ആയിരിക്കും അടുത്ത ക്വസ്റ്റ്യൻ. റൈറ്റ് എ പാർട്ട് പ്രോഗ്രാം
to illustrate ത്രെഡിങ് ഓപ്പറേഷൻ. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. ത്രെഡിങ് ഓപ്പറേഷൻ, ത്രെഡ് കട്ടിംഗ് ആണ്. ത്രെഡിങ് ഓപ്പറേഷൻ ഓൺ ദി പാർട്ട്. ത്രെഡിങ് ഓപ്പറേഷനാണ് ചെയ്യേണ്ടത്. ഓക്കെ, കുറച്ച് ഡേറ്റ തന്നിട്ടുണ്ട്. ഗിവൺ റോ മെറ്റീരിയൽ, നമുക്ക് തന്നിരിക്കുന്ന റോ മെറ്റീരിയലിൻ്റെ ഡയമെൻഷൻ തന്നിട്ടുണ്ട്. ഗിവൺ റോ മെറ്റീരിയൽ 30 മില്ലിമീറ്റർ ഡയമീറ്റർ ആണ്. ഗിവൺ റോ മെറ്റീരിയൽ 30 മില്ലിമീറ്റർ ഡയമീറ്റർ ആണ്. പിന്നെ യൂസ് ചെയ്യേണ്ടത് ഇൻക്രിമെൻ്റൽ ഓക്കെ, സംതിങ് ഈസ് ഗോയിങ് റോങ്. നമുക്ക് എന്തോ ഇത് തന്നെ ക്ലോസ് ആയി പോകുന്നു ഇടയ്ക്കിടയ്ക്ക്. ഓക്കെ, അപ്പം നമുക്ക് ത്രെഡ് കട്ടിംഗ് ആണ് ചെയ്യേണ്ടത്. ഗിവൺ റോ മെറ്റീരിയൽ 30 മില്ലിമീറ്റർ ഡയമീറ്റർ ആണ്. ഓക്കെ, അതിനുശേഷം നമുക്ക് യൂസ് ചെയ്യേണ്ടത് ഇൻക്രിമെൻ്റൽ പൊസിഷനിങ് സിസ്റ്റമാണ്. അടുത്തത് ഇൻഫീഡ് 2. ഇൻഫീഡ് 2 എന്ന് പറയുന്നത് 60 ഇൻഫീഡ് 1 0.6 mm ആണ് കേട്ടോ. 0.6 mm. ഇൻഫീഡ് 2 എന്ന് പറയുന്നത് 0.9 mm ആണ്. ത്രെഡ് ലെങ്ത് എന്ന് പറയുന്നത്, ത്രെഡ് ലെങ്ത് എനിക്ക് വേണ്ടത് 60 മില്ലിമീറ്ററിലാണ് ത്രെഡ് ലെങ്ത് വേണ്ടത്. ത്രെഡിൻ്റെ പിച്ച് എന്ന് പറയുന്നത് 3 മില്ലിമീറ്റർ ആണ്. ഞാൻ കൊടുക്കുന്നത് ഫീഡ് എന്ന് പറയുന്നത് 250 മില്ലിമീറ്റർ പെർ മിനിറ്റ് ആണ്. ഇത്രയും ഡേറ്റ ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ ചെയ്തേക്കുന്ന പ്രോഗ്രാം പോലെ ലോജിക്കലി സെയിം ആണ്, പക്ഷേ യൂസ് ചെയ്യേണ്ട കമാൻഡ് ഡിഫറൻസ് ഉണ്ട്. കാരണം എന്താണ്? ലോജിക്കലി സെയിം എന്ന് പറയാൻ കാരണം നമ്മൾ അതേപോലെ തന്നെ ചെയ്യുന്നത്. ടൂള് ഫിക്സ് ചെയ്യുന്നു, നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്നു, ട്രാൻസ്ഫേഴ്സ് ചെയ്യുന്നു, മൂവ് ചെയ്യുന്നു, കട്ട് ചെയ്യുന്നു, എല്ലാം അതേപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ എന്ത് ഡിഫറൻസ് ഇതിനകത്ത് ബേസിക് ഡിഫറൻസ് എന്താണ്? ബേസിക് ഡിഫറൻസ് അപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്യേണ്ട കട്ടിങ് ഇൻക്രിമെൻ്റൽ ഉണ്ട്. അതും കൂടാതെ ത്രെഡ് കട്ടിങ്ങിൻ്റെ കമാൻഡ് നമ്മൾ പഠിച്ചിട്ടില്ല. ത്രെഡ് കട്ടിങ്ങിൻ്റെ കമാൻഡ് ഞാൻ പഠിച്ചു. ഞാൻ അന്ന് ക്ലാസ്സിലെടുത്തപ്പോൾ പറഞ്ഞായിരുന്നു ഓരോ സാധനത്തിൽ ആവശ്യമുള്ള കമാൻഡ്സ് ഞാൻ അന്നേരം തന്നെ പറഞ്ഞുതരാമെന്ന്. അപ്പോൾ ത്രെഡ് കട്ടിങ്ങിൻ്റെ കമാൻഡാണ് G33. ഓക്കെ, G33 ആണ് ത്രെഡ് കട്ടിങ്ങിൻ്റെ കമാൻഡ്. ഇപ്പോൾ പഠിച്ചു വേണം. അപ്പോൾ ഞാൻ അന്ന് G കോഡ് പറഞ്ഞ സമയത്ത് ഞാൻ കുറച്ച് ഇമ്പോർട്ടൻസ് കോഡ്സ് മാത്രമേ പറഞ്ഞുള്ളായിരുന്നു. അതിനുശേഷം ഞാൻ പറഞ്ഞു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇനി ആവശ്യമുള്ള കോഡ്സ് വരുന്ന ദിവസങ്ങളിൽ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ സമയം തീർന്നു. ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്.